ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യൻ അമിത് ഷായ്ക്ക് ഇന്ന് 58-ാം പിറന്നാൾ. രാഷ്ട്രത്തിനായി സമർപ്പിത ജീവിതം നയിക്കുന്ന അമിത് ഷാ പിറന്നാൾ ദിനത്തിലും ഓഫീസിൽ സജീവമായിരുന്നു. അസാധ്യമെന്ന് കരുതിയതിനെ സാധ്യമാക്കുന്ന രാഷ്ട്രീയ ചാണക്യന്റെ പേരാണ് അമിത് ഷാ. ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ പയറ്റി തെളിഞ്ഞ് ഡൽഹിയിൽ എത്തിയ ഷാ ദേശീയ രാഷ്ട്രീയത്തിലെ അധികാര സമവാക്യങ്ങളെ മാറ്റിക്കുറിച്ചു. ഉരുക്ക മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലിന് ശേഷം ഭാരതം കണ്ട ഏറ്റവും കരുത്തനായ ആഭ്യന്തരമന്ത്രിക്ക് ഇന്ന് 58-ാം പിറന്നാൾ. കശ്മീരിന്റെ പ്രത്യേക അധികാരം ഒഴിവാക്കിയതും CAA നടപ്പാക്കിയതും ഏറ്റവും ഒടുവിൽ പോപ്പുലർ ഫ്രണ്ട് നിരോധനം ഉൾപ്പെടെ മോദി സർക്കാരിന്റെ നിർണായക തീരുമാനങ്ങൾ വരുന്നത് നോർത്ത് ബ്ലോക്കിലെ ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നാണ്. നരേന്ദ്രമോദിയുടെ ആശയങ്ങൾ നടപ്പാക്കാൻ കരുത്തുള്ള പോരാളിയാണ് അമിത് അനിൽ ചന്ദ്ര ഷാ. ഇസ്ലിയേ അഗ്രസീവ് ഹൂ കെ ജമ്മു ആൻഡ് കശ്മീർ കെ പിഎകോ കോ ആപ് ഭരത് കാ ഹിസ്സാ നഹീ മാൻതേ ഹോ ക്യാ അഗ്രസീവ് നാ ഹോ ജാൻ ദേ ദേംഗെ ഇസ്കെ ലിയേ ക്യാ ബാത് കർ രഹേ ഹോ ആപ് അഗ്രസീവ് ഹോനേ കി ക്യാ ബാത് കർ രഹേ ഹോ. 1980-ൽ RSS ശാഖയിൽ സജീവമായതോടെ അമിത് ഷായിലെ രാഷ്ട്രപുരുഷൻ ഉണർന്നു തുടങ്ങി. 1982-ൽ ABBP യുടെ ഗുജറാത്ത് ജോയിന്റ് സെക്രട്ടറിയായി. 1995-ൽ യുവമോർച്ചയുടെ ദേശീയ ട്രഷറർ. 1997-ൽ ആദ്യമായി ഗുജറാത്ത് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് ഗുജറാത്തിൽ മോദി മന്ത്രിസഭയിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത അമിത് ഷാ തന്നിലെ ഭരണമികവ് ആദ്യമായി പ്രകടമാക്കി. 2014-ൽ BJP യുടെ ദേശീയ അധ്യക്ഷൻ. അന്ന് 5 സംസ്ഥാനങ്ങളിൽ മാത്രം ഭരണമുള്ള BJP യെ 18 സംസ്ഥാനങ്ങളിൽ അധികാരമുള്ള പാർട്ടിയാക്കി വളർത്തിയത് അമിത് ഷായിലെ തന്ത്രങ്ങളാണ്. ഹിന്ദി ബെൽറ്റിൽ മാത്രം ഒതുങ്ങി നിന്ന BJP യുടെ സംഘടനാ സംവിധാനം വടക്കുകിഴക്കും ദക്ഷിണ ഭാരതത്തിലും ശക്തിപ്പെട്ടത് അക്കാലത്താണ് എന്നത് ശ്രദ്ധേയം. അർദ്ധരാത്രിയിൽ പോലും ഉറക്കമുളച്ച് തന്ത്രങ്ങൾ മെനയുന്ന അമിത് ഭായ് കോടിക്കണക്കിന് വരുന്ന BJP പ്രവർത്തകരുടെ ആവേശമാണ്. भारतीय जनता पार्टी के बूथ से लेकर हर स्तर पर काम करने वाले 11 करोड़ कार्यकर्ताओं के परिश्रम की विजय. നരേന്ദ്ര മോദി അമിത് ഷാ യുഗം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സുവർണ കാലഘട്ടമാണ്. രാമലക്ഷ്മണന്മാർ ചേർന്ന് ഭാരതത്തെ പരംവൈഭവത്തിലേക്ക് നയിക്കുന്നു. ഏകീകൃത സിവിൽ കോഡും ജനസംഖ്യാ നിയന്ത്രണം തുടങ്ങി ചില നിർണായകമായ പ്രഖ്യാപനങ്ങൾ അമിത് ഷായിൽ നിന്നും ഉടൻ ഉണ്ടാകും. രാഷ്ട്രവിരുദ്ധ ശക്തികളെ ശിഥിലമാക്കുന്ന അമിത് ഭായിയുടെ തീരുമാനങ്ങൾക്കായി നവഭാരതം കാത്തിരിക്കുകയാണ്. ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം. ജനം, ഡൽഹി.